ചങ്ങനാശ്ശേരിയിലെ അഗതി മന്ദിരത്തിൽ ദുരൂഹ മരണങ്ങൾ. തൃക്കൊടിത്താനം പുതുജീവൻ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരാഴ്ചക്കിടെ മരിച്ചത് മൂന്ന് അന്തേവാസികൾ. മൂന്നാമത്തെയാൾ ഇന്ന് രാവിലെയാണ് മരിച്ചത്. ചങ്ങനാശ്ശേരിയിൽ ഒരു പ്രൈവറ്റ് ആശുപത്രി ഈ മാനസിക രോഗമുള്ളവരെ ചികിത്സിക്കുന്നതാ. ചങ്ങനാശ്ശേരിയിലെ ഉള്ളിലായിട്ട് പായ്പാടിന്റെ ഒരു അറ്റത്താണ് വരുന്നത്, പായ്പാട് പഞ്ചായത്തിന്റെ. ഞങ്ങൾ അവിടെ രണ്ടു ദിവസം അവിടെ ഉണ്ടായിരുന്നു, ബുധനും വ്യാഴവും. അവിടെ ഒരു ആദ്യം ഒരു പേഷ്യന്റ് പെട്ടെന്ന് മരിച്ചുപോയി. അത് എത്ര വയസ്സുള്ള ആളാ മരിച്ചത്? 45 മറ്റോ അടുത്തുള്ളതാ, ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ അതറിഞ്ഞോണ്ടാണ് നമ്മൾ ഇടപെട്ടത്. ആരോ ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൂന്നാല് പേര് സമാനമായിട്ട് രോഗം വന്നു തിരുവല്ലയില്. തിരുവല്ല നമ്മുടെ ഏരിയ അല്ല, കോട്ടയത്തിന്റെ പത്തനംതിട്ട ഏരിയ. എന്നാലും നമ്മൾ ശ്രദ്ധേ വന്നപ്പോഴ് അത് പത്തനംതിട്ട മുഖേന അന്വേഷിച്ചു. പുഷ്പഗിരി ബലിവേസ് ചേർത്ത് തിരുവല്ല മെഡിക്കൽ മിഷൻ ഇങ്ങനെയുള്ള ആശുപത്രികളിലായിട്ട് 4-5 പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരിയിലെ അഗതി മന്ദിരത്തിൽ ദുരൂഹ മരണങ്ങളെന്നാണ് ആരോപണം. തൃക്കൊടിത്താനം പുതുജീവൻ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരാഴ്ചക്കിടെ മൂന്ന് അന്തേവാസികൾ മരിച്ചു. മൂന്നാമത്തെയാൾ ഇന്ന് രാവിലെയാണ് മരിച്ചത്. ഡിഎംഒയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ചങ്ങനാശ്ശേരിയിലെ അഗതി മന്ദിരത്തിൽ ദുരൂഹ മരണങ്ങൾ എന്ന ആരോപണം. തൃക്കൊടിത്താനം പുതുജീവൻ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരാഴ്ചക്കിടെ മൂന്ന് അന്തേവാസികളാണ് മരിച്ചത്. മൂന്നാമത്തെയാളുടെ മരണം ഇന്ന് രാവിലെയാണ് സംഭവിച്ചത്. ജി ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ആരോഗ്യവകുപ്പിന്റെ ആൾക്കാരും ജില്ലാ ഭരണകൂടം ഒക്കെ പരിശോധിക്കുന്നുണ്ട്. പരിശോധിച്ച ശേഷം അതിന്റെ കാര്യം കൃത്യമായിട്ട് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പൂർണ്ണമായിട്ട് തടഞ്ഞുവെക്കാൻ പറ്റില്ല. ആരും നിർബന്ധമായിട്ടും തടഞ്ഞു വെക്കാൻ പറ്റില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, മൂന്ന് മരണം ആണ് ഉണ്ടായിരിക്കുന്നത്, എന്താണ് നാട്ടുകാർ ആരോപിക്കുന്നത്? നാട്ടുകാർ ഇതിലൊരു വലിയ ദുരൂഹത തന്നെ ആരോപിക്കുന്നു രേണുക. കാരണം ഏതാണ്ട് ഒരാഴ്ചയായി മൂന്ന് പേർ മരിക്കുന്നു എന്നത് അസ്വാഭാവികമായുള്ള നടപടിയായിട്ട് അവർ വിശേഷിപ്പിക്കുന്നത്. ഈ സ്ഥാപനത്തിനെതിരെയും നാട്ടുകാർ വലിയ പരാതികൾ ഉന്നയിക്കുന്നു. മാത്രമല്ല ഇവിടെ ഉള്ള അന്തേവാസികളും വിവിധ തരത്തിലുള്ള പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. ഇവർക്ക് ആദ്യത്തെ മരണത്തിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു, അതിൽ പക്ഷേ കാര്യമായൊന്നും കണ്ടെത്താനായിട്ടില്ല. രണ്ടാമത്തെ മരണം പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല. മൂന്നാമത്തെ മരണമാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം കൊച്ചി അമൃത ആശുപത്രിയിലാണ് അതിന്റെ എന്തെങ്കിലും വിഷാംശങ്ങളെ സംബന്ധിച്ചുള്ള പഠനം നടത്തുന്നതിന് ഉള്ള പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമാണ് രണ്ടുപേർ മരിച്ചത്. മറ്റ് മൂന്നാമത്തെയാൾ ഇന്ന് രാവിലെ മരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും മറ്റെന്തെങ്കിലും പകർച്ചവ്യാധികളൊന്നും തന്നെ ഇവർക്കില്ല എന്നതാണ് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. എന്തെങ്കിലും H1N1 ഉൾപ്പെടെയുള്ള എന്തെങ്കിലും രോഗങ്ങൾ ഇവിടെ ഇല്ല, ഇവർക്ക് ആർക്കും മരിച്ചവർക്ക് ആർക്കും ഇല്ല എന്ന് തന്നെ പറയുന്നു. മറ്റേതാണ്ട് 7 പേർക്ക് കൂടി അവശ നിലയിലായിരുന്നു. അവരിൽ 6 ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല എന്നതാണ് DMO നമ്മളോട് വ്യക്തമാക്കിയത്. അതേസമയം ഒരാൾക്ക് ചെറിയ അസ്വാസ്ഥ്യങ്ങൾ ഉള്ളതിന് ഉണ്ട്, അവർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്തായാലും വലിയ ആരോപണങ്ങൾ തന്നെ ഉയർന്നിരിക്കുന്നു. നാട്ടുകാരുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ പ്രതിഷേധം ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ ഇവിടെ നിരവധി ഈ രണ്ട് സ്ഥലങ്ങളിലായാണ് ഉള്ളത്. ഒരു പോലീസ് ഓഫീസറുടെ ഒരു മുൻ ASI ആയ VC ജോസഫിൻ്റെതാണ് ഈ സ്ഥാപനം എന്നാണ് പറയുന്നത്. നമുക്ക് ഈ അന്തേവാസികളോട് തന്നെ ചോദിക്കാം. ചേട്ടാ, യഥാർത്ഥത്തിൽ എന്താ പ്രശ്നം, എന്താ ഉണ്ടായത്? എന്താ ചേട്ടാ ഇവിടെ നടക്കുന്നത്? ഇവിടെ ഒത്തിരി മരണം നടക്കുന്നൊക്കെ പറയുന്നു, അസുഖം പകർന്നുകൊണ്ടിരിക്കുമെന്ന് പറയുന്നു. ഇവര് പറയുന്നു ഇവരെ അവിടെ അയച്ചേക്കോ, ഇവിടെ ഈ എറണാകുളത്ത് ഏറ്റവും വലിയ ടോപ്പ് സ്ഥലത്തേക്ക് അയച്ചേക്കെന്നൊക്കെ പറയുന്നു. നിങ്ങളെ നിങ്ങൾക്ക് ഇവരുടെ ഒരു
പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു? ഞങ്ങള് ഈ മരണം നടന്നിട്ടില്ലേ, ഇവരൊന്നും പറഞ്ഞില്ല മരണം. ഞങ്ങൾ ഇന്ന് ടിവിയിലാ നോക്കുമ്പോഴൊക്കെ കാണുന്നത്. എന്നിട്ട് മീറ്റിംഗ് വെച്ച് വെച്ചിട്ട് സംസാരിച്ച് ഇവരെല്ലാം മീറ്റിംഗ് ഞങ്ങള് പതിനഞ്ചു പേര് വെച്ച് വരാൻ പറഞ്ഞു. ഞങ്ങൾ പോയില്ല, ഞങ്ങൾ ഒരുമിച്ച് പോയി. എന്നിട്ട് സംസാരിക്കണ ഇത് ഒരു കുഴപ്പമില്ലാത്ത കേസായിട്ടാണ്, ഇതിനു മുന്നേ ഒരു ചേച്ചി മരിച്ചിട്ടുണ്ട് അത്ര ഉള്ളു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണ് തള്ളിയാണ് ഇങ്ങനെ ഒന്നാണ് പോയത്. പിറ്റേ ദിവസം ചോദിച്ചതിനപ്പില്ലെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അവര് ഒരു കുഴപ്പമില്ലെന്ന് ഞങ്ങളോട് പറയണത്. ഇന്ന് സംസാരിക്കുമ്പോ ആ പുള്ളി ഡയറക്ടർ പറയണ എന്താന്ന് പറയുമ്പോ മരിച്ചുപോയിന്ന്, പിന്നെ ഇപ്പൊ അറിയുമ്പോഴാണ് മരിച്ചുപോയിന്ന് പറയണത്. അതേപോലെ ഈ ഡയറക്ടർ ഞങ്ങൾ ഇവിടെ പിടിച്ചു നിർത്താനാ നോക്കണം, അപ്പോൾ ഞങ്ങളെ ഒഴിവാക്കി കളയണല്ല. ഇബ്രാഹിം കൊച്ചിറക്കൻ 23 വയസ്സ്, അവരുടെ വീട്ടുകാർക്ക് പോയതാണ് അവൻ. ചങ്ങനാശ്ശേരിയിലെ അഗതിമന്ദിരത്തിനെതിരെയാണ് ആരോപണം. തൃക്കൊടിത്താനം പുതുജീവൻ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരാഴ്ചയ്ക്കിടെ 3 പേർ മരിച്ചതാണ് ഈ ആരോപണങ്ങൾക്ക് ഇടയാക്കിയിട്ടുള്ളത്. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജി ശ്രീജിത്ത് വിവരങ്ങൾ നൽകിയത്.